ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലർ. ബിജെപി ഒറ്റപ്പാലം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ കുറ്റവിചാരണ നടന്നു. ബിജെപി ഒറ്റപ്പാലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ കുറ്റവിചാരണ നടന്നു. ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. 5 വർഷക്കാലം ഒറ്റപ്പാലം ഭരിച്ച MLAയുടെ ഭരണപരാജയങ്ങളെ ഓരോന്നായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ 5 വർഷക്കാലത്തിൽ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നടപ്പിലാക്കാൻ കഴിയാത്ത MLA ആണ് ഒറ്റപ്പാലം MLA എന്നും, ഉദ്ഘാടനം ഫോബിയ പിടിച്ച MLAയുടെ ഭരണത്തിൽ മണ്ഡലം ആകെ തകർന്നു തരിപ്പണമായി കിടക്കുന്ന റോഡുകളും വാഗ്ദാനങ്ങളിൽ ഒതുങ്ങിയ പദ്ധതികളും മാത്രമാണ് സാക്ഷാത്കരിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്ന പി വേണുഗോപാൽ പറഞ്ഞു. ഈ മണ്ഡലത്തിനൊരു അനുഗ്രഹമാണ്. അനകമല അടക്കമുള്ള നിരവധി മലകളും ജലാശയങ്ങളും അതുപോലെ തന്നെ കവികളെ മഹാകവികൾക്ക് ജന്മം കൊടുത്ത ഒരു പ്രദേശവുമാണ് ഒറ്റപ്പാലം. ഈ ഒറ്റപ്പാലത്ത് കഴിഞ്ഞ കുറേ കാലമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഇടതുപക്ഷമാണ്. എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഞങ്ങളെ തന്നെ ജയിപ്പിക്കും എന്നുള്ള ധാർഷ്ട്യം ഇവിടെ നിന്ന് ചോദിച്ചു പോകുന്ന ജനപ്രതിനിധികൾക്ക് കഴിഞ്ഞ കുറേ കാലമായിട്ടുള്ളതാണ്. ഇടതുപക്ഷത്തിൻ്റെ തുടർച്ചയായുള്ള MLAമാരെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് സമയത്ത് പറയുകയാണെങ്കിൽ അംസയും ടി ഉണ്ണിയും പ്രേംകുമാറും. നമുക്കറിയാം ഇന്നത്തെ MLA നിങ്ങളെ നമ്മുടെ നാട്ടിൽ കറണ്ട് കല്യാണം ഉണ്ടെങ്കിൽ ഓടിയെത്തും, നല്ലത്. പിറന്നാളുണ്ടെങ്കിൽ അവിടെ ഓടിയെത്തും, അതും നല്ലത്. പക്ഷേ വികസനത്തിന്റെ കാഴ്ചപ്പാടില്ല. ഒറ്റപ്പാലം LSN കോൺവെന്റിന് മുന്നിൽ നിന്നും തുടങ്ങിയ റാലി ഒറ്റപ്പാലം നഗരം ചുറ്റി ബസ് സ്റ്റാൻഡിന് മുൻവശത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ സംസ്ഥാന സമിതി അംഗം KM ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി T ശങ്കരൻകുട്ടി, ST മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി K പ്രമോദ് കുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് P സത്യഭാമ, ജില്ലാ ട്രഷറർ M സുരേഷ് ബാബു, ജില്ലാ സോഷ്യൽ മീഡിയ കൺവീനർ രാജേഷ് വെള്ളോത്ത്, മണ്ഡലം പ്രസിഡന്റുമാരായ സുമേഷ് ചീരാത്തൊടിയിൽ, K നിഷാദ്, നേതാക്കളായ ജയൻ മലനാട്, K കുഞ്ഞൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ A സ്വരൂപ്, KP കൃഷ്ണകുമാർ, വിജയൻ മലയിൽ, സച്ചിദാനന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.